ഒരു വീട്ടിൽ ഒരമ്മയും മകനും താമസിക്കുന്നു. ആ അമ്മയുടെ ഏകാശ്രയം ഈ മകനാണ്. ഈ അടുത്ത കാലത്തായി ആ മകൻ ഒരു പുതിയ മൊബൈൽ ഫോൺ വാങ്ങി. അവന് വലിയ സന്തോഷമായിരുന്നു. അമ്മയും വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അധ്വാനിച്ചാണ് ഈ തൻ്റെ എല്ലാ പ്രതീക്ഷയുമായ ഈ മകനെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ എന്നാൽ മൊബൈൽ പുതിയ മൊബൈൽ കൈ കിട്ടിയപ്പോൾ ഈ മകൻ്റെ വിനോദം എന്ന് പറയുന്നത് അവൻ പാട്ടുകളെ വല്ലാതെ സ്നേഹിക്കുന്നു. പാട്ടുകൾ കേൾക്കാൻ അവന് വലിയ ഇഷ്ടമാണ്. അവൻ പാട്ട് കേട്ട് തുടങ്ങി പിന്നീട് മൊബൈൽ ഗെയിമിങ്ങിലേക്കും ഓൺലൈൻ ഗെയിമിങ്ങിലേക്കുമൊക്കെ അവൻ തിരിഞ്ഞു. രാത്രിയിലൊക്കെ ഈ കുഞ്ഞിൻ്റെ പരിപാടി എന്ന് പറയുന്നത് ചെവിയിൽ ഹെഡ്ഫോൺ വെച്ച് മൊബൈലിൽ പാട്ട് കേൾക്കുകയോ കൂടുതലും ഗെയിം കളിക്കുകയൊക്കെയാണ്. പതിവ് പോലൊരു ദിവസം അത്താഴമൊക്കെ കഴിഞ്ഞ് ഇവർ ഉറങ്ങാൻ കിടന്നു. മകൻ ചെവിയിൽ ഈ ഹെഡ്ഫോൺ വെച്ച് തൻ്റെ ദിനവുമുള്ള പരിപാടികളിലേക്ക് മുഴുകി ഗെയിം കളിക്കാനും പാട്ട് കേൾക്കുവാനും ഓൺലൈൻ ചാറ്റിങ്ങിലുമൊക്കെ മുഴുകി. താൻ വളരെ ഉച്ചത്തിൽ ഈ ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ മുറിയിൽ തൻ്റെ അമ്മ കിടന്നുറങ്ങുന്നു. പെട്ടെന്ന് ഈ അമ്മയ്ക്ക് ഒരു നെഞ്ചിനു വേദന പോലെ അനുഭവപ്പെട്ടു. അവിടെ കിടന്ന് വിളിക്കുകയാണ്, മോനെ മോനെ എന്ന് ഉറക്കെ വിളിച്ചു. പക്ഷേ ഈ മോനൊന്നും കേൾക്കുന്നില്ലായിരുന്നു. ആ അമ്മ നെഞ്ച് തടവി കുറേ നേരം അവിടെ ഇരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരെ സഹായിക്കുവാൻ ആരുമില്ലായിരുന്നു. എന്നാൽ പതിവ് പോലെ കുറേ സമയത്തെ ഗെയിമിങ്ങിന് ശേഷം ഈ മോൻ ഹെഡ്ഫോൺ മാറ്റി നോക്കിയപ്പോൾ അവൻ സാധാരണ കേൾക്കാറുള്ള അമ്മയുടെ പാട്ടോ പ്രാർത്ഥനയോ രാത്രിയിലുള്ള സ്തോത്രം പറച്ചിലോ ഒന്നും കേട്ടില്ല. അപ്പോൾ ഇവനൊരു സംശയം, എന്താ അമ്മ ഇന്ന് പ്രാർത്ഥന കേട്ടില്ലല്ലോ. അവൻ വന്ന് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, അവൻ്റെ അമ്മ ഈ ലോകത്തോട് മാറ്റപ്പെട്ടു. അവൻ ആ വിവരം അറിഞ്ഞില്ല. ലോകത്തിൽ നാം ഇന്ന് നോക്കിയാൽ ചെവിയിൽ എല്ലാവരും ഇതുപോലെ ഹെഡ്ഫോൺ തിരികെയാണ് നടക്കുന്നത്. ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് വലിയ കൗതുകവും അല്പം വിഷമവും തോന്നാറുണ്ട്. കാര്യം എല്ലാവരും പ്രായഭേദമന്യേ എല്ലാവരും ഹെഡ്ഫോൺ എടുത്ത് ബസ്സിൽ കയറിയാൽ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് ഹെഡ്ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെക്കുക, മൊബൈലിൽ നോക്കി ഒന്നിയിൽ ഗെയിം കളിക്കുക അല്ലെങ്കിൽ വീഡിയോസ് കാണുക എന്നുള്ളത്. ചുറ്റുപാടുകളെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. ചില സമയങ്ങളിലൊക്കെ കൊറോണയ്ക്കൊക്കെ മുമ്പ് ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ ചില കണ്ടക്ടർമാർ ദേഷ്യപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാര്യം ഇവർ ടിക്കറ്റ് എടുത്തവരാരെങ്കിലുമുണ്ടോ എന്നൊക്കെ ചോദിക്കും. ആര് കേൾക്കാൻ, ആരോട് പറയാൻ, ഇതാരും കേൾക്കാറില്ല, ആരും അറിയാറുമില്ല. ചെക്കറൊക്കെ വന്ന് ടിക്കറ്റ് ചോദിക്കുമ്പോൾ ആണ് അറിയുന്നത് ഇവർ ടിക്കറ്റ് എടുത്തില്ല. ചെക്കർ കണ്ടക്ടറെ വഴക്ക് പറയും. കണ്ടക്ടർ പറയും, ഞാൻ പലതവണ ചോദിച്ചു. അപ്പോൾ ഇവർ പറയും, ഞങ്ങൾ അറിഞ്ഞില്ല, കേട്ടില്ല. കാര്യം എന്താ, വലിയ ശബ്ദത്തോടുകൂടി ചെവിയിൽ അവർ ഇയർഫോണൊക്കെ വെച്ച് പാട്ട് കേൾക്കുകയും ഈ കാര്യങ്ങൾ മുഴുകിയിരിക്കുകയും ചെയ്യുമ്പോൾ പരിസരത്തെ ശബ്ദങ്ങൾ കേൾക്കാൻ മറന്നുപോകുന്നു. ഇത് ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളിൽ നിന്ന് നമ്മൾ മാറുകയാണ്. നമ്മൾ കേൾക്കേണ്ട പല കാര്യങ്ങളും കേൾക്കാതെ പോകുന്നു. ചില തേങ്ങലുകൾ നാം കേൾക്കാതെ പോകുന്നു. ചില സങ്കടങ്ങൾ നാം കേൾക്കാതെ പോകുന്നു. ചില സന്തോഷങ്ങൾ നാം കേൾക്കാതെ പോകുന്നു. ചില പുഞ്ചിരികൾ നാം കേൾക്കാതെ പോകുന്നു. ഇന്ന് കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് അവരുടെ അമ്മയ്ക്ക് അവരുടെ സംസാരം കേൾക്കാനോ അവരുടെ കൊഞ്ചൽ കേൾക്കാനോ സമയമില്ല. കാര്യം ഒരല്പം സമയം കിട്ടിയാൽ അവർ വാട്സപ്പിൽ സുഹൃത്തുക്കളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഓൺലൈനിലെ മറ്റ് മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ വർത്തമാനം കേൾക്കാനോ അവർക്ക് പറയാനുള്ളതോ കേൾക്കാൻ ഇവർക്ക് അവസരമില്ല. കുഞ്ഞ് എന്ന് അമ്മേ അച്ഛ എന്ന് വിളിക്കുമ്പോൾ കൊച്ച് നീ മാറിപ്പോകൂ, നീ എന്തിനാണ് ഇപ്പം എന്നെ ശല്യപ്പെടുന്നത്, ഇപ്പം ഇങ്ങോട്ട് വരരുത്. ഈ കുഞ്ഞിന് എന്തെല്ലാം കാര്യങ്ങൾ ഇവരോട് പറയാൻ കാണും. പക്ഷേ ഈ കുഞ്ഞ് പിന്നീട് എന്താണ്, അവനും അവൻ്റെ ഗെയിമിങ്ങിലേക്കോ അല്ലെങ്കിൽ ടി വി കാർട്ടൂണുകളിലേക്കോ കമ്പ്യൂട്ടറിലുള്ള യൂട്യൂബിലുള്ള വീഡിയോകളിലേക്കോ അവൻ്റെയും ജീവിതം തിരിച്ചുവിടുന്നു. അങ്ങനെ ജീവിതത്തിൽ സ്വാഭാവികമായി കേൾക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ കേൾക്കാതെ നഷ്ടപ്പെട്ട് പോകുന്നു. അങ്ങനെ ഒരു ജീവിതമാണ് ഈ കാലഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യാത്ര പോകുമ്പോൾ എത്ര സുന്ദരമായ കാഴ്ചകളാണ് നാം ഈ ബസ്സിൻ്റെ കിളിവാതിലൂടെ വെളിയിലേക്ക് നോക്കിയാൽ, കാറിൻ്റെ ജനലിലൂടെ ചില്ലി ഗ്ലാസുകളിലൂടെ വെളിയിലേക്ക് നോക്കിയാൽ എത്ര മനോഹരമായ കാഴ്ചകളാണ്, എത്ര വൈവിധ്യം നിറഞ്ഞ ആൾക്കാരാണ്, എത്ര സന്തോഷകരമായ യാത്രകളായിരിക്കാം. പക്ഷേ അതൊക്കെ മാറിയിട്ട് നാം ഈ തൊട്ടടുത്തിരിക്കുന്നവൻ്റെ ദീർഘനിശ്വാസമോ അവൻ്റെ തേങ്ങലുകളോ കേൾക്കാതെ നാം നമ്മുടെ ലോകത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. പക്ഷേ എന്നാൽ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്.
കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ അതിപ്രകാരമാണ്, അനുസരിക്കാൻ മനസ്സുള്ളവൻ അനുസരിക്കട്ടെ, അനുസരിക്കാൻ മനസ്സുള്ളവൻ കേൾക്കട്ടെ എന്നുള്ളതാണ്. പലതരത്തിലുള്ള കേൾവികൾ നമുക്ക് ഉണ്ട്. ചിലർ ഭാഗികമായി കേൾക്കുന്നു, ചിലർ ഫിൽറ്റർ ചെയ്ത് കേൾക്കുക എന്ന് പറഞ്ഞാൽ അരിച്ചെടുത്താണ് കേൾക്കുന്നത്, അവർക്ക് ആവശ്യമുള്ളത് മാത്രം അവർ കേൾക്കുന്നു. ചിലർ എന്തുവാണ്, അവരുടെ മുൻവിധികളോടുകൂടി ചില കാര്യങ്ങൾ കേൾക്കുന്നു. അങ്ങനെ മുൻവിധികളോടുകൂടി കേൾക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? കേൾക്കേണ്ട കാര്യങ്ങൾ നാം പലതും കേൾക്കാതെ പോകുന്നു. പക്ഷേ എന്നാൽ എന്താണ് ഈ കേൾവി എന്ന് ചോദിച്ചാൽ, ഒരു പൂർണ്ണമായ ഒരു കേൾവിയാണ് നാം അവനെ ആഗ്രഹിക്കുന്നത്. ഈ പൂർണ്ണമായ കേൾവി എന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയത്തെ കേൾക്കുവാൻ നമുക്ക് കഴിയണം. അവരുടെ ശബ്ദം മാത്രമല്ല, അവരുടെ ആംഗ്യവിക്ഷേപങ്ങൾ നമുക്ക് കാണുവാൻ കഴിയണം. പിന്നെ സംസാരം കൊണ്ടും ശരീരം കൊണ്ടും അവർ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംവേദനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾക്ക് കേൾക്കുവാൻ കഴിയണം. ആ കേൾവിയിലേക്ക് നമ്മുടെ സമൂഹത്തെ ഒന്ന് കേൾക്കുവാൻ, വേദനിക്കുന്നവൻ്റെ വേദനകളെ ഒന്ന് കേൾക്കുവാൻ, അവൻ്റെ സങ്കടങ്ങളെ കേൾക്കുവാൻ. അതുകൊണ്ടാണ് യഹോവയായ ദൈവം പറയുന്നത്, ഞാൻ ഇസ്രായേലിൻ്റെ കഷ്ടത കണ്ടു, അവരുടെ നിലവിളി കേട്ടുമിരിക്കുന്നു. നമുക്കിന്ന് ആരുടെയും നിലവിളി കേൾക്കാൻ സമയമില്ല. നമുക്കെന്തിനൊക്കെയോ വേണ്ടി അങ്ങ് തിരക്കാണ്. നമുക്കൊരു കാര്യവും ഇല്ലെങ്കിലും നമ്മൾ എല്ലാവരോടും പറയുന്ന ഭയങ്കര തിരക്കാണെന്ന്. എന്താ തിരക്ക്? നമ്മൾ രണ്ട് ഹെഡ്ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ച് മൊബൈലിൽ ഇങ്ങനെ പിന്നെ നമ്മളുടെ ലോകത്തിലേക്ക് നാം ചുരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നാം കേൾക്കാതെ പോകുന്ന എത്രയോ നാദങ്ങൾ, നാം കേൾക്കാതെ പോകുന്ന എത്രയോ സുന്ദരമായ ശബ്ദങ്ങൾ, നാം കേൾക്കാതെ പോകുന്ന എത്രയോ സുന്ദരമായ സംഗീതങ്ങൾ ഒക്കെ ഉണ്ട്. അതിനൊക്കെ അപ്പുറത്തായി നാം മനഃപൂർവ്വമായി കേൾക്കാതെ പോകുന്ന എത്രയോ തേങ്ങലുകൾ, എത്രയോ കരച്ചിലുകൾ. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ നിമിഷം മുതൽ നമ്മുടെ കാതുകളെ തുറക്കാം. നാം ചില സങ്കടങ്ങൾ കേൾക്കട്ടെ, ചില സന്തോഷങ്ങൾ കേൾക്കട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ കാതുകൾ തുറക്കട്ടെ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. അവർ ഫേസ്ബുക്ക് പേജ് മിഡിൽ ഈസ്റ്റ് ക്രിസ്ത്യൻ യൂത്ത് മിനിസ്ട്രീസ്. സബ്സ്ക്രൈബ് ക്രിസ്ത്യൻ ലൈവ് www.christianlive.in.